ഉപ്പിട്ട് കൊടുത്ത് ചൂടുവെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് സോയാബീനെ ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുരുമുളക്, അല്പം ജീരകം, ഇത്രയും ഒന്ന് കല്ലിൽ വെച്ച് ചതച്ചെടുക്കാം. ആവശ്യത്തിനുള്ള പച്ചമുളക്, സവാള. ഇനി വെള്ളത്തിലിട്ട് വെച്ച സോയാബീനെ നമുക്ക് പിഴിഞ്ഞെടുക്കാം. 1-2 വട്ടം വെള്ളം മാറി മാറി പിഴിഞ്ഞെടുക്കണം. ഒന്ന് മുറിച്ചു കൊടുത്തേക്കാം. കടുക് പൊട്ടിച്ച് ഒരു വറ്റൽമുളക് ഇട്ടിട്ട് അതിലേക്ക് ഉള്ളിയും പച്ചമുളകും ഇട്ട് വഴറ്റുക. ചതച്ച് വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക്, ജീരകം ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇടാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി ഇത്രയും കൂടി ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഇനി സോയാബീനെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഉപ്പിട്ട് കൊടുക്കുക. അടച്ചു വെച്ച് ഒന്ന് വേവിക്കാം. നന്നായിട്ട് വെന്ത് വരുമ്പോൾ മല്ലിയില ഇട്ട് കൊടുക്കാം. ഒരൽപ്പം 1-ാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. കറി റെഡി.